നിന്റെ മഹത്വം നിറയും വാസാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാസാന പേടകം. ഇസ്രായേലിന് ദൈവമൊരുക്കും വാസാന പേടകം, വാസാന പേടകം, വാസാന പേടകം, വാസാന പേടകം. പഴയ നിയമത്തിൽ അണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹരോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും. പഴയ നിയമത്തിൽ അണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹരോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും. ദൈവത്തിന്റെ ഉടമ്പടി നിറയും വാഗ്ദാനത്തിൻ പേടകം, സാന്നിധ്യം കവിഞ്ഞു നിൽക്കും മാത്താന പേടകം, മാത്താന പേടകം, മാത്താന പേടകം, മാത്താന പേടകം. പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദര വചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാം ഒരു മനമാ. പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദര വചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാം ഒരു മനമാ. തിരുവചനത്തിനു മാംസം നൽകിയ മാതാവല്ലു മറിയം, മക്കൾ കേറിയ മാത്താന പേടകം, മാത്താന പേടകം, മാത്താന പേടകം, മാത്താന പേടകം. ദൈവത്തിന്റെ മഹത്വം നിറയും മാത്താന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും മാത്താന പേടകം. ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം. വാഗ്ദാന പേടകത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രിസ്ത്യാനി എന്ന വാക്കിന് ക്രിസ്തു ശിഷ്യൻ എന്നും കൂടി അർത്ഥമുണ്ട്. തന്റെ ജീവിത വഴികളിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ. നാം യഥാർത്ഥത്തിൽ അവിടുത്തെ ശിഷ്യരാണോ? ആരാണ് യഥാർത്ഥ ശിഷ്യരെന്ന് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നമുക്കായി പങ്കുവയ്ക്കുന്നു ലിജു ജോസഫ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ വചനം ശ്രവിക്കുവാനായി ഒരുങ്ങിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശു മിശിഹായുടെ സമാധാനം നേർന്നുകൊണ്ട്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ തലക്കെട്ട് ആദ്യത്തെ ശിഷ്യന്മാർ എന്നാണ്. നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നതും ആരാണ് ക്രിസ്തു ശിഷ്യൻ എന്നതിനെ കുറിച്ചാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം കഴിഞ്ഞ് 6-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്നതായിട്ട് കാണുന്നു. പിന്നീട് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന് വേണ്ടി 10 ദിവസം തുടർച്ചയായി പ്രാർത്ഥിക്കുന്ന 120 ശിഷ്യന്മാരെ നാം കാണുന്നുണ്ട്. അതിനു മുന്ന് ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായത്തിൽ 72 തെരഞ്ഞെടുത്ത് അയക്കുന്നതായും കാണുന്നു. അന്ന് ഈശോ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തിരുന്നു. ഇന്നും ഈശോ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം ഓരോരുത്തരും ശിഷ്യരായി തീരുവാനായിട്ടാണ് ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ശിഷ്യൻ ആരാണ് എന്നതാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. വചനം പ്രസംഗിക്കുന്നവനാണോ യഥാർത്ഥ ശിഷ്യൻ? അല്ല, അതൊരു വചന പ്രഘോഷകനാണ്.
ഏത് സമയവും പ്രാർത്ഥനയിലായിരിക്കുന്നവനാണോ യഥാർത്ഥ ശിഷ്യൻ? അല്ല. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോലും ദിവ്യബലി അർപ്പിക്കുന്നവനാണോ യഥാർത്ഥ ശിഷ്യൻ? ഒരിക്കലുമല്ല. ഇതെല്ലാം ഒരു ശിഷ്യനായി മാറിയതിനു ശേഷം ചെയ്യേണ്ട കടമകളും പ്രവൃത്തികളും മാത്രമാണ്. എങ്കിൽ ഒരു യഥാർത്ഥ ശിഷ്യൻ ആരാ? ഗുരു പറയുന്നതെന്തോ അത് അനുസരിക്കുന്നവനാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ. അപ്പോൾ ക്രിസ്തു നമ്മുടെ ഗുരു. നാം ഒരു യഥാർത്ഥ ശിഷ്യനാവണമെങ്കിൽ ക്രിസ്തു എന്തു പറയുന്നുവോ അത് ഒരു സംശയവുമില്ലാതെ, ഒരു ആലോചനയുമില്ലാതെ അനുസരിക്കുക, പ്രവർത്തിക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു യഥാർത്ഥ ശിഷ്യനായി മാറാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഖാനായിലെ കല്യാണത്തിന്റെ വിവരണം കൊടുക്കുന്നുണ്ട്. അവിടെ പലപ്പോഴും നാം മറന്നു പോകുന്ന, അല്ലെങ്കിൽ ഗവനിക്കാതെ വിട്ടുപോകുന്ന ഒരു വചനം അവിടെയുണ്ട്. പരിശുദ്ധ അമ്മ പരിചാരകരോട് പറയുന്നു, നിങ്ങൾ ഇവൻ പറയുന്നത് ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുന്നത് പോലെ ചെയ്യുവിൻ. അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് അന്ന് ആ കാനായാലും കല്യാണത്തിന് അത്ഭുതങ്ങൾ നടന്നത്. പലപ്പോഴും നാം മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ പറയാറുണ്ട്, അമ്മേ മാതാവേ, കാനായാലെ കല്യാണത്തിന് അവിടുത്തെ കുറവുകൾ ഈശോയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് അനുഗ്രഹങ്ങളാക്കിയതുപോലെ ഞങ്ങളുടെ കുറവുകളെയും അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ എന്ന്. എന്നാൽ അമ്മ പറയുന്ന ആ വചനം, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പലപ്പോഴും മറന്നുപോകുന്ന കാര്യങ്ങളും അതാണ്. ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളും ഒരുപാട് പ്രാർത്ഥന കൂട്ടായ്മകളും വചന പ്രഘോഷണങ്ങളും സംബന്ധിച്ചിട്ടും ഒരു ആത്മീയമായ രീതിയിൽ വളരുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നാം അവിടെ പോകുന്നു, വചനം കേൾക്കുന്നു, എന്നാൽ അത് ശരിയായ രീതിയിൽ സ്വീകരിക്കുവാനും അനുസരിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നാം മടി കാണിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ആത്മീയതയിൽ വളർച്ച ഒരിക്കലും പ്രാപിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ഒരു യഥാർത്ഥ ശിഷ്യനാകണമെങ്കിൽ ദൈവം എന്ത് നിന്നോട് പറയുന്നുവോ അതൊരു സംശയം കൂടാതെ അനുസരിക്കുക എന്നാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ പൂർവ്വപിതാവ് അബ്രഹാം. ഏകപുത്രനെ ബലി കൊടുക്കുവാൻ ദൈവം അവനോട് ആജ്ഞാപിച്ചപ്പോൾ അബ്രഹാം ഒരു മടിയും കൂടി കൂടാതെ, ഒരു സംശയവുമില്ലാതെ തന്റെ മകനെയും കൊണ്ട് മല കയറുകയാണ് ബലി കൊടുക്കുവാൻ. അവിടെയാണ് ഒരു യഥാർത്ഥ ശിഷ്യന്റെ ക്വാളിറ്റി നാം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ഈശോ പറയുന്നത് നാം എങ്ങനെ കേൾക്കും, ദൈവം പറയുന്നത് നാം എങ്ങനെ അറിയും എന്നതിനെ കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. എപ്പോൾ, എങ്ങനെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്? പലപ്പോഴും നമ്മൾ ഒരു കണ്ടീഷൻ വയ്ക്കും, ഇന്നതുപോലെ ചെയ്താൽ, ഇന്നതുപോലെ സംഭവിച്ചാൽ അത് ഇന്നതാണ് എന്ന് നാം ദൈവത്തെ പഠിപ്പിക്കുകയാണ് പലപ്പോഴും. എന്നാൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് തികച്ചും നല്ലൊരു ബോധ്യം വന്നാൽ നമുക്കൊരു നല്ല ശിഷ്യനിലേക്കുള്ള യാത്ര തുടങ്ങാൻ നമുക്ക് സാധിക്കും. ഒന്നാമത്തെ, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ സ്ഥാനമാണുള്ളത്. ഞാനും എന്റെ അപ്പനായ ദൈവവും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു സമയം, സ്വന്തം അപ്പനോട് എന്തും പറയുവാനുള്ള ഒരു സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, ഒരു മകൻ എന്ന നിലയ്ക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, ഒരു മകൾ എന്ന നിലയ്ക്ക് നമ്മൾ അപ്പന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അതാണ് ഒരു വ്യക്തിപരമായ പ്രാർത്ഥന. വിശ്വാസത്തോടെ ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ദൈവം നിന്നോട് സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാൻ സാധിക്കും. രണ്ട്, വചനം വായിച്ച് ധ്യാനിക്കുന്നതിലൂടെ. മൂന്ന്, വചന പ്രഘോഷണം ശ്രവിക്കുന്നതിലൂടെ. ഈ രണ്ടും, ദൈവവചനം എങ്ങനെ നാം അറിയണം എന്നുള്ളതാണ്. അന്ന് അമ്മ പറഞ്ഞു, ഇവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. എന്നാൽ ഇവൻ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അതെങ്ങനെ അറിയും? അതിനാണ് നാം വചനം വായിക്കണം, ധ്യാനിക്കണം, വചന പ്രഘോഷണം ശ്രവിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റുന്നത് വചനം അറിയാത്തതുകൊണ്ടാണ്. കാരണം വചനം വായിക്കാനും ധ്യാനിക്കാനും നാം ഒരിക്കലും സമയം കണ്ടെത്താറില്ല. ഇന്നത്തെ ലോകത്ത് നടക്കുന്ന തിന്മകൾ, അല്ലെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് നാം ഒരുപാട് സമയം ചെലവഴിക്കുന്നു.
എന്ന അല്പസമയം ഈശോയുടെ മുമ്പിലിരുന്ന് ഈശോയെ ഒന്ന് ശ്രവിക്കുവാനായിട്ട് നമുക്ക് സമയമില്ല. നമ്മളിപ്പോഴൊക്കെ ബിസിയാണ്. പ്രിയപ്പെട്ടവർ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഞാൻ ഈ ആത്മീയയിലേക്ക് കടന്നു വന്ന നിമിഷങ്ങളിലെല്ലാം ദേവാലയത്തിൽ ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരുപാട് സങ്കടങ്ങൾ പറയുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് കുരിശും വലിച്ച് എഴുന്നേറ്റ് പോകും. അങ്ങനെ ഒരു ദിവസം ഞാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ കേട്ടു ഒരു സ്വരം, നീ എവിടെ പോകുന്നു? ആ പള്ളിയിൽ അങ്ങനെ ആരും അധികമൊന്നും ഉണ്ടായില്ല. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എവിടെ നിന്ന് ഈ സ്വരം? ഞാൻ വീണ്ടും താകോർത്തു. നീ എങ്ങോട്ടാ പോകുന്നത്? തിരിച്ചു വാ, ഇവിടെ ഇരിക്കുന്നു. തിരിച്ചു വന്നു, ഞാൻ ആ ബെഞ്ചിലിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഇത് വേറെ ആരും പറയുന്നതല്ല, എന്റെ അപ്പൻ, എന്റെ അപ്പൻ എന്നോട് പറയുന്നതാണ്. ഉടനെ എന്റെ കയ്യിലുണ്ടായിരുന്ന സുവിശേഷ പുസ്തകം എടുത്ത് തുറന്നു. തുറന്ന് കിട്ടിയ വചനം ഏശയ്യയുടെ പുസ്തകം 59:1. നിന്നെ രക്ഷിക്കാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. നിന്നെ കേൾക്കാനാവാത്ത വിധം അവിടുത്തെ ചെവികൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ വചനത്തെ ഇത്രയും ഭാഗം ഞാൻ എന്റെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചിട്ടുള്ള വചനമാണ്. എന്റെ കാര്യത്തിൽ മാത്രം നിനക്ക് എന്ത്, നിന്റെ കാത് കേൾക്കുന്നില്ലേ, നിന്റെ കൈ കുറുകിപ്പോയോ എന്ന്. എന്നാൽ വചനം മുറിമുറിയായി കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു തെറ്റാണ് പലരെ പോലെ എനിക്ക് സംഭവിച്ചത്. കാരണം തുടർന്നുള്ള ഭാഗം ഞാൻ ഒരിക്കലും വായിക്കുകയോ കേൾക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് വന്നത്, എന്നാൽ നിന്റെ അകൃത്യങ്ങൾ എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ മൂലം നീ എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നില്ല. നമുക്കെല്ലാവർക്കും ദൈവശബ്ദം കേൾക്കണമെന്നും ദൈവത്തിന്റെ ശബ്ദമനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അതൊന്ന് വായിക്കുവാനും ധ്യാനിക്കുവാനും ആ വചനപ്രഘോഷണം മനസ്സരിച്ചൊന്ന് കേൾക്കുവാനുമായിട്ട് നാം ഒരിക്കലും സമയം കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വചനം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഈശോ പറയുന്നത്, നമ്മുടെ അപ്പൻ പറയുന്നത് നമുക്ക് ശ്രവിക്കാൻ നമുക്ക് സാധിക്കും. യാക്കോബശ്ലീഹ എഴുതിയ ലേഖനം 4:8 പറയുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു വ്യക്തിയുടെ സ്വരം കേൾക്കണമെങ്കിൽ ഒരു നിശ്ചിത ഒരു അകലം നമ്മൾ പാലിക്കണം. ഇല്ലെങ്കിൽ ആ ശബ്ദം കേൾക്കാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കണമെങ്കിൽ ദൈവമായിട്ടുള്ള ഒരു അകലം ഏറ്റവും അടുത്തു നിന്നാൽ അത്രയും ക്ലിയറായിട്ട് നമുക്ക് ഈശോയുടെ ശബ്ദം കേൾക്കാൻ സാധിക്കും. നമ്മുടെ അപ്പൻ നമ്മുടെ കാതിൽ പറയുന്ന നമുക്ക് കേൾക്കാൻ സാധിക്കും. അകലം എത്ര അകന്നകന്നു പോകുന്നുവോ അത്രയും നീ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവശബ്ദം നിനക്ക് കേൾക്കാൻ പറ്റാതെ വരുന്നു. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് ദർശനങ്ങൾ കിട്ടുന്നു, ദൈവം അവനോട് സംസാരിക്കുന്നു എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തോട് ചേർന്ന് നടന്നാൽ അവർ കേൾക്കുന്നത് പോലെ, അവർ കാണുന്നത് പോലെ ദർശനങ്ങൾ കാണാനും ദൈവത്തിന്റെ ശബ്ദം കേൾക്കാനും നമുക്കും സാധിക്കും. നമുക്കും ഒരു നല്ല ശിഷ്യനായി മാറാൻ സാധിക്കും. മൊബൈലിൽ ഒരു റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ആ റേഞ്ചിന്റെ അകലം കൂടുന്തോറും നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നു. റേഞ്ച് ഇല്ലാതായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് ദൈവത്തോട് ചേർന്ന്, യാക്കോബസിലേക്ക് പറയുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നടക്കുക, ദൈവം നിന്നോടും ചേർന്ന് നടക്കും. അപ്പോൾ ദൈവത്തിന്റെ ഓരോ ചെറിയ ശബ്ദം പോലും, ഒരു മൂളൽ പോലും കേൾക്കാൻ നമുക്ക് നമ്മുടെ കാതുകൾക്ക് സാധിക്കും. ഒരിക്കൽ ഒരു പ്രകൃതി ശാസ്ത്രജ്ഞനും ഒരു സ്നേഹിതനും കൂടി ഇങ്ങനെ നല്ല തിരക്കുള്ള നല്ല റോഡ്, ഒരുപാട് വണ്ടികൾ പൊതുക്കും തിരക്കും ഹോണടിയുള്ള ഒരു വഴിയിലൂടെ അവർ നടന്നു പോവുകയായിരുന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഈ ജന്തുശാസ്ത്രജ്ഞൻ തന്റെ കൂട്ടുകാരനോട് ചോദിച്ചു, സ്നേഹിത, നീ ഒരു ചീവിടിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? സ്നേഹിതൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇത്രയും തിക്കും തിരക്കും ബഹളവുമുള്ള ഒരു സ്ഥലത്ത് എങ്ങനെ ഒരു ചീവിടിന്റെ ശബ്ദം കേൾക്കാനാ? അപ്പോ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള ചെറിയൊരു കല്ലെടുത്ത് മാറ്റി ഒരു ചീവിടനെ എടുത്ത് കാണിച്ചു കൊടുത്തു. സ്നേഹിതൻ അത്ഭുതപ്പെട്ടുപോയി. സ്നേഹിതൻ ചോദിച്ചു, ഇതെങ്ങനെ ഈ ശബ്ദം കേട്ടു? അപ്പൊ ജന്തുശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഞാൻ എന്റെ ആയുസ്സിന്റെ ഭൂരിഭാഗ സമയവും ജന്തുക്കളോടും പക്ഷികളോടും മൃഗാദികളോടും എല്ലാം ചേർന്ന് നടക്കുന്ന, അവയെ ശ്രദ്ധിച്ച് നടക്കുന്നവയാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ ശബ്ദം കേൾക്കാൻ സാധിച്ചത്. ഒരു മനുഷ്യൻ എന്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നവോ കൂടുതൽ ബന്ധപ്പെട്ട് നടക്കുന്നവോ ആ ശബ്ദം അവന് പെട്ടെന്ന് കേൾക്കാൻ സാധിക്കും.
അങ്ങനെ അവർ ഇത് സംസാരിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ജന്തുശാസ്ത്രജ്ഞൻ ഒരു നാണയ തൊട്ടെടുത്ത് പതുക്കെ റോട്ടിലേക്ക് ഇട്ടു. പെട്ടെന്ന് ഈ കൂട്ടുകാരൻ ചാടി വീണ് ആ നാണയം എടുത്തു. അപ്പോൾ ജന്തുശാസ്ത്രജ്ഞൻ ചോദിച്ചു, നീ എങ്ങനെ ഈ നാണയത്തിന്റെ ശബ്ദം കേട്ടു? കൂട്ടുകാരന് പറയാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ജന്തുശാസ്ത്രം പറഞ്ഞു, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വ്യക്തി എന്തിനെക്കുറിച്ച് ആകുലപ്പെട്ടോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടക്കുന്നുവോ ആ ശബ്ദം അവന് പെട്ടെന്ന് കേൾക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ലോകത്തിന്റെ തിക്കുകൾക്കും തിരക്കുകൾക്കിടയിലും ബഹളങ്ങൾക്കിടയിലും ദൈവത്തിന്റെ സ്വരം നിനക്ക് ശ്രവിക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ സ്വരം കേൾക്കാത്തക്ക രീതിയിൽ നീ ദൈവത്തോട് ചേർന്ന് നടക്കണം. അതിനുവേണ്ടി വചനം ധ്യാനിക്കണം, വചനപ്രഘോഷണം ശ്രവിക്കണം. സങ്കീർത്തനം 78:1 പറയുന്നു, എന്റെ ജനമേ എന്റെ ഉപദേശം ശ്രവിക്കുക, എന്റെ വാക്കുകൾക്ക് ചെവി തരിക. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ വചനത്തിന് കൂടുതൽ സ്ഥാനം നൽകിക്കൊണ്ട് ദൈവം എന്നോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു യഥാർത്ഥ ശിഷ്യനായി മാറാൻ നമുക്ക് ശ്രമിക്കാം. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നാം ശിഷ്യരാണെന്ന് നടിക്കുകയാണ്. വചനം പലപ്പോഴും നാം മനസ്സിലാക്കാതെ പോകുന്നു. ജീവിതത്തിലെ ബാക്കിയുള്ള പുസ്തകങ്ങളെല്ലാം വായിക്കുമ്പോൾ പലർക്കും സംശയങ്ങളില്ല, നമുക്കും ആർക്കും സംശയങ്ങളില്ല. എന്നാൽ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങുമ്പോൾ സംശയങ്ങളൊഴിഞ്ഞ നേരവുമില്ല. പ്രിയപ്പെട്ടവരെ, യെശയ്യായുടെ പുസ്തകം അത് പറഞ്ഞതുപോലെ, എന്റെ അകൃത്യങ്ങൾ എന്റെ പാപങ്ങളാണ് ദൈവത്തെയും എന്നിൽ നിന്നും അകറ്റിയിരിക്കുന്നതും ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കാതിരിക്കുന്നതും. എങ്കിൽ ആ പാപം എന്താണ്? പാപം ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുന്നില്ല, അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, അതിൽ വിശ്വസിക്കുന്നില്ല, അതാണ് പാപം. ദൈവസ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം അരുളി ചെയ്ത ഓരോ വാഗ്ദാനവും നമുക്ക് പ്രിയപ്പെട്ടവയെ മാറും. നമുക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരെ നോക്കി ചിലർ പറയാറുണ്ട്, അവർ എന്തിനിങ്ങനെ പ്രാർത്ഥിക്കുന്നു? കാരണം പ്രാർത്ഥനയിലൂടെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയാണ് നമുക്ക് ദൈവവുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ആത്മീയതയിലേക്ക് വളരുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ഞാൻ ആത്മീയനായിരുന്നിട്ടും എനിക്ക് പലരുടെയും തെറ്റുകൾ ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് മറ്റുള്ളവരെ ശരിക്കും സ്നേഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മറ്റുള്ളവർക്ക് ഒരു നല്ല വാക്ക് സംസാരിക്കാൻ പറ്റുന്നു, ചിരിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നൊക്കെ. പ്രിയപ്പെട്ടവർ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എത്ര നേരം നാം ഭക്ഷണം കഴിക്കും? മിനിമം 3 നേരം, കിട്ടിയാൽ 4-5 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മുടെ ശരീരത്തിന്റെ ഒരാരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ ഈശോ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുകൂടിയാണ്. ആത്മീയമായി വളരുവാനുള്ള ഭക്ഷണമായ വചനം, അത് ഭക്ഷിക്കുവാനായിട്ട് നമുക്ക് സമയമില്ല, നേരമില്ല. എന്നിട്ട് പരാതിയാണ്, ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, സ്നേഹിക്കാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, 3-4 നേരം ശരീരത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരമെങ്കിലും ആത്മീയ ആത്മാവിന് വേണ്ട ദൈവവചനം ഭക്ഷിക്കുവാൻ വായിക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമുക്കൊരു നല്ല ശിഷ്യനോ ശിഷ്യയായി മാറാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഈശോയാകുന്ന നല്ല ഗുരുവിന്റെ നല്ല ശിഷ്യരായി മാറുവാനായിട്ട്, ഈശോയാകുന്ന നല്ല ഇടയന്റെ വെറുമാടുകളല്ല നല്ല ആടുകളായി മാറുവാനായിട്ട്, പ്രിയപ്പെട്ടവരെ, നമുക്ക് വചനം വായിച്ചും ധ്യാനിച്ചും ആ വചനപ്രഘോഷണം ശ്രവിച്ചും അത് ജീവിതത്തിൽ പകർത്തിയും മുന്നോട്ട് പോകുവാനുള്ള കൃപ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യെശയ്യായുടെ പുസ്തകം 30:21 പറയുന്നു, നീ ഇടത്തോട്ടോ വലത്തോട്ടോ പോകുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സ്വരം നമുക്ക് ശ്രവിക്കണമെങ്കിൽ, നമ്മുടെ കാതുകളിൽ കേൾക്കണമെങ്കിൽ വചനം അറിയണം. നമ്മൾ എല്ലാ ദിവസവും ദൈവത്തോട് സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും നാം അങ്ങോട്ട് സംസാരിക്കുക മാത്രമേ ചെയ്യുന്നു, ദൈവം പറയുന്നത് കേൾക്കാനുള്ള ഒരു സമയം നാം ദൈവത്തിന് കൊടുക്കാറില്ല. ചിലപ്പോൾ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് പണമായോ അല്ലെങ്കിൽ സമയമായോ എനിക്കറിയാവുന്ന വചനം പങ്കുവയ്ക്കുന്ന ഒരു നിമിഷങ്ങളായോ കൊടുക്കുവാനായിട്ട് ദൈവം നമുക്ക് പ്രചോദനം തരുമ്പോൾ
ജീവിതത്തിലെ മറ്റുള്ളവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതിനുവേണ്ടി ഓടുവാൻ, അതിന് ഈ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, വചനം പങ്കുവയ്ക്കുവാനായിട്ട്, എന്റെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നീ സമയം കണ്ടെത്താറുണ്ടോ? അങ്ങനെയുള്ള ചില ത്യാഗങ്ങളും നഷ്ടങ്ങളും എല്ലാം സഹിക്കാനായിട്ട് ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഒരു നല്ല ശിഷ്യന്റെ സ്വഭാവം അതാണ്. എന്തു പറയുന്നുവോ അത് സംശയമില്ലാതെ കൃത്യമായി അനുസരിക്കുക, പ്രവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം നല്ല ആടുകളായി മാറണമെങ്കിൽ, നല്ല ശിഷ്യരായി മാറണമെങ്കിൽ, യേശു പറഞ്ഞതുപോലെ വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 14:6 പറയുന്നു. അപ്പോൾ നല്ല ആടുകൾ യഥാർത്ഥ വാതിലിലൂടെ അകത്തേക്ക് പോവുകയും പുറത്തേക്ക് വരികയും ചെയ്യും. യഥാർത്ഥ വാതിലിലൂടെ ഒരു നല്ല ശിഷ്യനായി മാറണമെങ്കിലും യഥാർത്ഥമായ വാതിലിലൂടെ വേണം നാം പ്രവേശിക്കാനും പുറത്തു കിടക്കുവാനും. എങ്കിലേ നമ്മുടെ ഇടയിന്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. യോഹന്നാന്റെ സുവിശേഷം 10:4 പറയുന്നു, തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുൻപേ നടക്കുന്നു. അവന്റെ സ്വരം തിരിച്ചറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. ഈശോ നമുക്ക് മുമ്പേ നീങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. ഈശോയുടെ മാർഗത്തിലൂടെ നാം പിന്നാലെ വരാനായിട്ട്. ഒരു ഇടയൻ പോകുമ്പോൾ ഇടയന്റെ കൂടെ നടക്കുന്ന ആടുകൾക്ക് ആ ഇടയന്റെ ശബ്ദം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അവന്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അങ്ങനെ സ്വരം കേൾക്കാനാവാത്ത വിധത്തിൽ അകലത്തിലാണ് ആടുകൾ സഞ്ചരിക്കുന്നതെങ്കിൽ അപകടത്തിൽപ്പെടാനും വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വചനത്തെ അവഗണിച്ചുകൊണ്ടോ വചനം പകുതി മാത്രം വായിച്ചതുകൊണ്ടോ വചനത്തെ പൂർണ്ണമായി മനസ്സിലാക്കാതെ ജീവിച്ചതുകൊണ്ടും നിനക്ക് ഒരു നല്ല ശിഷ്യനോ ശിഷ്യയോ ആയി മാറാൻ നമുക്ക് സാധിക്കില്ല. നാം ഒരു ശിഷ്യനാണെന്ന് നടിക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകൽച്ച പാലിക്കുകയും ചെയ്യുന്നവരെയാണ് ഈശോ അന്ന് വിളിച്ചത് വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ ആത്മീയനാണെന്ന് പറയുകയും എന്നാൽ വചനം വായിക്കാതെ, വചനം ശ്രവിക്കാതെ, അതിനെക്കുറിച്ച് ധ്യാനിക്കാതെ നാം ശിഷ്യനാണെന്ന് പറഞ്ഞു നടക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഈശോയുടെ ശിഷ്യനാണെന്ന് പറഞ്ഞു നടക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ അകൃത്യങ്ങളും പാപങ്ങളും വചനത്തോടുള്ള ആ ഒരു അകൽച്ചയുമെല്ലാം ഉള്ളതുകൊണ്ട് ആത്മീയമായി വളരാൻ നമുക്ക് സാധിക്കില്ല. ആ വളർച്ച പെട്ടെന്ന് തന്നെ നമ്മുടെ മുരടിച്ചു പോകും. അപ്പോൾ ആത്മീയമായി വളരണമെങ്കിൽ വചനമെന്ന ഭക്ഷണം നാം ദിവസവും കഴിച്ച് മതിയാവും. എപ്പോൾ എങ്ങനെയൊക്കെയാണ് ദൈവം നമ്മുടെ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. എങ്ങനെയൊക്കെയാണ് വിക്ഷേപണ പ്രാർത്ഥനാ സമയത്ത് വചനം വായിച്ച് ധ്യാനിക്കുന്നതിലൂടെ, വചന പ്രഘോഷണം കേൾക്കുന്നതിലൂടെ. 4, അനുദിനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സംഭവങ്ങളിലൂടെ പോലും ഈ ദൈവം നമ്മോട് സംസാരിക്കും. ഓരോ ദിവസം തുടങ്ങുമ്പോഴും ദൈവത്തോട് നാം ചോദിക്കണം, ഇന്ന് ഞാൻ എന്ത് ചെയ്യണം? അതിനുള്ള ഉത്തരം ഈശോ ചെറുതും വലുതുമായ സംഭവങ്ങളിലൂടെ നിനക്ക് പറഞ്ഞു തരും. ആ ഒരു അകൽച്ച കേൾക്കണം. യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ, നിന്നോട് ചേർന്ന് നടന്നാൽ അവൻ നിന്നോടും ചേർന്ന് നടക്കും. ദൈവത്തോട് ചേർന്ന് നടക്കുക, ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. വചനം ഒരിക്കലും കള്ളം പറയുന്നില്ല. പലപ്പോഴും വചനത്തെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വചനം ഉപയോഗിക്കുന്നത് തന്നെ നമ്മളെ ന്യായീകരിക്കുവാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനും ഒക്കെയായിട്ടാണ്. ആ രീതിയിൽ നീ വചനം വായിക്കുകയോ ധ്യാനിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നിനക്കൊരിക്കലും നല്ല ശിക്ഷനാവാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും കൂടി ഞാൻ പറയട്ടെ, യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറഞ്ഞ ആ വാചകം വേണ്ടി ഞാൻ ആവർത്തിക്കുകയാണ്. കേൾക്കാനാവാത്ത വിധം കാതോർക്കും മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നീ പറയുന്നതെല്ലാം ദൈവം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷെ ദൈവം തിരിച്ചു പറയുന്നത് കേൾക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ദൈവവും ഞാനും തമ്മിലുള്ള ഒരു അകൽച്ച. അകൽച്ച മാറ്റി വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിമിഷം നമുക്ക് സജ്ജനത്തിനായി ദാഹിക്കാം.
കൂടുതൽ കൂടുതൽ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായിട്ട് ഓരോ ദിവസവും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വചനം വായിച്ചു തുടങ്ങുമ്പോൾ പല തടസ്സങ്ങളും സാത്താന്റെ പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതെല്ലാം തകർത്തുകൊണ്ട് മുന്നേറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം 17:3 വചനം പറയുന്നു, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് ജീവൻ. പ്രിയപ്പെട്ടവരെ, ഈശോ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് വ്യക്തികൾ ജീവിതത്തിനെ മാറ്റിമറിച്ച വ്യക്തികളുണ്ടായിട്ടുണ്ട്. നാം പല ധ്യാന കേന്ദ്രങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും നാം പലപ്പോഴും വചനങ്ങൾ, അതായത് ആടുകളായിട്ട് ചെന്ന് പുല്ലൊക്കെ തിന്നും, പക്ഷേ ആ ഇടയനെ അനുഗമിക്കാൻ നാം തീരുമാനമെടുത്തില്ല. അവിടെയാണ് നമുക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നത്. വീണ്ടും വീണ്ടും ധ്യാന കേന്ദ്രങ്ങൾ അന്വേഷിച്ചു പോകുന്നു. വീണ്ടും വീണ്ടും നമ്മുടെ ജീവിത ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ പല വഴികൾ നാം തേടിപ്പോകുന്നു. കാരണം നാം ഓരോ വചനം കേൾക്കുമ്പോഴും ഓരോ വചന പ്രകോഷ്ഠത്തിൽ പങ്കെടുക്കുമ്പോഴും ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് സംഭവിക്കുന്നെന്താ, നാമെല്ലാം ഈ പുല്ലൊക്കെ തന്നെ നാം റെഡി, പുല്ല് തിന്നാൻ നാം റെഡിയാണ്, പക്ഷേ ഇടയനെ അനുഗമിക്കാൻ നാം ഒരിക്കലും തയ്യാറാവുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വചനം നമ്മോട് പ്രത്യേകം പറയുന്നത് എങ്ങനെ നല്ലൊരാടും എങ്ങനെ നല്ലൊരു ശിഷ്യനുമാവാം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ആ ദൈവത്തിന്റെ കൂടെ ചേർന്ന് നടക്കേണ്ട കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം. അതിനായി ആത്മാവിന് വേണ്ട ഭക്ഷണമായ ആ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായി ഈ നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ചുകൊണ്ട് അമ്മയുടെ മാതൃ സമർപ്പിക്കാം. അമ്മയാണ് വചനത്തെ ഉദരത്തിലും ഹൃദയത്തിലും സംഗ്രഹിക്കുകയും ഈ വചനത്തെ ലോകത്തിലേക്ക് പ്രസവിക്കുകയും ചെയ്തവൾ. അമ്മയെ, മാതാവേ, ഞങ്ങൾ ഈ കേട്ട വചനമെല്ലാം ജീവിതത്തിൽ 100 മേനി ഫലമുളവാക്കിക്കൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ നല്ലൊരു ശിഷ്യനായി ഒരു നല്ലൊരാടായി ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യ ശ്രമിച്ച് പ്രാർത്ഥിക്കണമെന്ന് സകല വിശുദ്ധന്മാരോടും സകല മാലാകന്മാരോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ക്രിസ്തു ശിഷ്യ പദവിയിലേക്ക് ഉയരാൻ നമ്മുടെ ജീവിതത്തിൽ നാം വരുത്തേണ്ട മാറ്റങ്ങളും ആ മാർഗങ്ങളിൽ ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് ബോധ്യമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വാഗ്ദാന പേടകത്തിലെ അടുത്തൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. പഴയ നിയമത്തിൽ അണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹരോന്റെ പൂത്തവടിയും വരുവിലയാകാശമല്ലയോ. പഴയ നിയമത്തിൽ അണയും അഭിഷേക വാഗ്ദാനത്തിൻ